ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അമിനൂസ് കിച്ചൺ. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു പൈനാപ്പിൾ പുളിശ്ശേരിയും തോരനുമാണ്, കാബേജ് തോരനുമാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഈസി ആയിട്ടുള്ള രണ്ട് റെസിപ്പികളാണ് ഇത് നമ്മളിന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ ഞാൻ 1.5 കപ്പ് പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ 2 കപ്പ് തൈര് മിക്സിയിലിട്ടൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ 1 കപ്പ് തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഈ പൈനാപ്പിളിനെ ഒരു പാത്രത്തിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പൈനാപ്പിൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് 1.5 ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. അത് വേവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കളറിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്ത് നല്ലപോലെ നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. 2 പച്ചമുളക് ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് എരിവില്ലാത്ത പച്ചമുളകാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലപോലെ നമുക്കൊന്ന് അരച്ചുകൊണ്ട് വരണം. നല്ല പേസ്റ്റാക്കി തന്നെ അരച്ചെടുക്കണം. നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. കുറച്ച് വെള്ളം കൂടെ ചേർത്തുകൊണ്ട് നമുക്കിത് അരച്ചെടുക്കാം. നമ്മൾ തേങ്ങയൊക്കെ നല്ലപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ചിലർ മോരും കൂടി ഇതിൻ്റെ കൂടെ ചേർത്തങ്ങ് അരയ്ക്കും. നമ്മൾ മോരും പിന്നീട് ചേർക്കുന്നുള്ളൂ. അരപ്പ് നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്ക് മോര് ചേർത്ത് കൊടുക്കാം. വെള്ളമൊക്കെ പറ്റി പൈനാപ്പിളൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് അരപ്പൊന്ന് വേവിച്ചെടുക്കണം. അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരപ്പ് നമ്മൾ അരച്ചതിൻ്റെ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്ക് അതും കൂടെ ഒന്ന് കഴുകി അങ്ങ് ഒഴിക്കാം. അപ്പോൾ അത്രയും വെള്ളം മതിയാവും. ഈ അരപ്പൊക്കെ നല്ലപോലെ ഒന്ന് വേവുന്ന വരെ ഒരു 5 മിനിറ്റ് നമുക്ക് ചെറിയ ഫ്ലെയിമിലൊന്ന് ഈ അരപ്പൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ ചേർത്ത അരപ്പും പൈനാപ്പിളും എല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് നല്ലപോലെ ഒന്ന് കുറുകി കിട്ടിയിട്ടുണ്ട് അരപ്പ്. ഇനി ഇതിലോട്ട് നമുക്ക് തൈരിനെ ചേർത്ത് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് ഇളക്കിയെടുക്കാം. തൈരൊന്ന് കുക്കാവുന്നത് വരെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തൈരൊക്കെ ചേർക്കാൻ. പെട്ടെന്ന് അങ്ങ് പിരിഞ്ഞു പോകും ചൂടോടെ ചേർത്ത് കഴിഞ്ഞാൽ. ഒരു ചെറിയ തീ. ഇനി നമുക്കിതിനെ ഒന്ന് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. നമുക്കൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. നമ്മൾ തൈര് ചേർത്തുകൊണ്ട് ഉപ്പുണ്ടോ നോക്കണം. ഉപ്പ് വേണമെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂൺ ശർക്കര ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്ല പഞ്ചസാര ചേർത്താലും മതി. കുറച്ചൊരു മധുരം കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർത്തത്. അപ്പോൾ അതും ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി ഒന്നുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. ഇതിനെ പുളിശ്ശേരി നല്ലപോലെ വെന്തൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒന്ന് കടുക് വറുത്തൊഴിക്കാം. ഇനി നമുക്ക് കടുക് വറക്കാം. അതിന് ഞാൻ പാനടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് പൊട്ടിച്ച് ഉണക്കമുളക് ഇട്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ച് നമുക്ക് പുളിശ്ശേരിയിലോട്ട് ചേർത്ത് കൊടുക്കാം. 2 മിനിറ്റ് അവിടെ അടച്ച് വെച്ചിരിക്കാം നമുക്ക്. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് സെർവ് ചെയ്യാം. അപ്പോൾ പൈനാപ്പിൾ വെച്ചുള്ള പുളിശ്ശേരി നമ്മളിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു തോരൻ വെക്കാം. കാബേജ് തോരനാണ് ഞാൻ ഇവിടെ വെക്കുന്നത്. സിമ്പിളായിട്ടുള്ളൊരു തോരനാണ്, എല്ലാവർക്കും അറിയാവുന്നതാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്ന് നോക്കാം. കാബേജ് ഞാൻ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു സവാളയും കൂടെ ഞാൻ കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് 1 കപ്പ് തേങ്ങയും കൂടെ ആവശ്യത്തിനുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ നമുക്കിതൊന്ന് കൈ കൊണ്ട് ഒന്ന് തിരുമ്മിയെടുക്കണം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മിയെടുക്കാം. പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിപ്പോൾ ഇടുന്നില്ല. അത് ലാസ്റ്റ് നമുക്ക് ഇടുമ്പോൾ ഇട്ട് കൊടുക്കാം. കടുക് വറുത്തൊക്കെ ഇടുന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതുപോലെ തേങ്ങയും നമ്മൾ കാബേജും ഉള്ളിയും എല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് തോരൻ വെച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കാബേജ് ഞാൻ നല്ലപോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട് ഇവിടെ.
ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ച് കടുവൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉഴുന്നും കൂടെ ഒന്ന് പൊട്ടുമ്പോൾ നമുക്കിനി അരിഞ്ഞ് വെച്ചിട്ടുള്ള കാബേജ് ചേർത്ത് കൊടുക്കാം. കാബേജ് ചേർത്ത് നല്ലപോലെ ഇളക്കി ഡ്രൈ ആക്കി എടുക്കണം. കൂട്ടത്തിൽ ആ പച്ചമുളകും കൂടെ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള നേരത്തെ ചേർത്തിട്ടില്ല, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കണം. ഫ്ലെയിം ഒന്നും കുറച്ച് അടച്ച് വെക്കണ്ട. ഇതുപോലെ നല്ല ഫ്ലെയിമിൽ തന്നെ വെച്ച് നല്ലപോലെ ഇളക്കി എടുത്താൽ മതി. പെട്ടെന്ന് വേവും കാബേജ്. നല്ല ഡ്രൈ ആയിട്ട് വെള്ളമെല്ലാം പറ്റി നല്ല ഡ്രൈ ആയിട്ട് കിട്ടും. നല്ല ടേസ്റ്റ് ആയിരിക്കും അങ്ങനെ തോരൻ വെക്കുമ്പോൾ. അങ്ങനെ നമ്മുടെ കാബേജൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുകയും ഓളെന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കാബേജ് തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്ന് നമ്മൾ പൈനാപ്പിൾ പുളിശ്ശേരിയും കാബേജ് തോരനും റെഡിയാക്കിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീണ്ടും നമുക്ക് വേറൊരു വീഡിയോയുമായി കാണാം. ഓക്കെ, താങ്ക് യു.